Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Krishna Mataji. Hare Krishna Mataji. Thank you Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swamin Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അപ്പോൾ കർമ്മം പഠിക്കുന്നത് ഭാവത്തിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നത് എങ്ങനെ, അതുവഴി നമ്മൾ ആധ്യാത്മിക പുരോഗതി അല്ലെങ്കിൽ പരിശുദ്ധിയെ പ്രാപിക്കുന്നത് എങ്ങനെ എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുകയാണ്. അപ്പോൾ കർമ്മം ചെയ്യുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. കാരണം എങ്ങനത്തെ കർമ്മം? കർമ്മഫലം അനുഭവിക്കാത്ത വിധത്തിൽ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ആരാണ് പറയുക? എങ്ങനെ കർമ്മം ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പഠിച്ചു. ഭഗവാൻ പറയുകയുണ്ടായി കർമ്മം എങ്ങനെ ചെയ്താലാണ് കർമ്മഫലം അനുഭവിക്കാതിരിക്കുക. നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് 3-ാമത്തെ അധ്യായത്തിലെ. ഹരേ കൃഷ്ണ. ആരാണ് പറയുക? എല്ലാ കർമ്മങ്ങളും ഭഗവാനുള്ള യജ്ഞമായി ചെയ്യണം. ശരി, വളരെ നന്നായി മാതാജി. ഹരേ കൃഷ്ണ. അതെ, യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാനുള്ള യജ്ഞമായിട്ട് നമ്മൾ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കർമ്മബന്ധനത്തിന് അടിമയാകുന്നു. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ അർപ്പിതമായിട്ടുള്ള യജ്ഞമായിട്ട് നമ്മുടെ കർമ്മങ്ങളെ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മളെ അത് ആത്മീയതയിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ യോഗ ലാഡറും പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മൾ ജനിക്കുന്നതോടുകൂടി നമുക്ക് ആത്മീയമായിട്ടുള്ള അവബോധങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. നമ്മുടെ ജീവിതം ഒരു ആഹാര നിദ്ര ഭയമായിട്ട് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് സാധാരണ ഉണ്ടാകുക. പിന്നെയോ നമ്മൾ സംസ്കാരത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉയരണം, ആത്മീയമായിട്ട് ഉയരാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെയാണ് ചിലപ്പോൾ നമ്മൾ കർമ്മകാണ്ഡത്തിൽ കർമ്മഫലം അനുഭവിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും. അതിൽ നിന്ന് അത് നമ്മളെ കർമ്മബന്ധനത്തിൽ കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ ഉയർന്ന നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യാൻ നമ്മൾ ആരംഭിക്കും. പിന്നെ അങ്ങനെ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ക്രമേണ പ്രേമഭക്തിയിലേക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അത് പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ്. വളരെ താഴ്ന്ന ലെവലിൽ നിന്ന് മുകളിലേക്കുള്ള പടിപടിയായിട്ടുള്ള ഉയർച്ച. എന്നാൽ എക്സ്പ്രസ് ആയിട്ട്, അതായത് ഒരു ലിഫ്റ്റിലൂടെ നമ്മൾ ഒരു ഏണിപ്പടി കയറുകയാണെങ്കിൽ അത് നമ്മളെ വളരെ എളുപ്പത്തിൽ ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലാതെ നമ്മളെ എത്തിക്കുന്നു മുകളിൽ. അതുപോലെ ഭഗവാനിലേക്ക് നമ്മളെ വളരെ എളുപ്പത്തിൽ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ നമ്മളെ എത്തിക്കുന്ന എക്സ്പ്രസ് ആയിട്ടുള്ള വളരെ വേഗത്തിലുള്ള ഒരു യോഗമാണ് ഭക്തിയോഗം. അതിലൂടെ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിൽ വരുന്നു, അവരുടെ നിർദ്ദേശപ്രകാരം സാധനാ ഭക്തികൾ ചെയ്യുന്നു. പിന്നീട് ആ സാധനാ ഭക്തികളിലൂടെ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ ശുദ്ധ ഭക്തിയിലേക്ക്, പ്രേമഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഭഗവാൻ ആദ്യം പറഞ്ഞതെല്ലാം തന്നെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാത്ത വിധത്തിലുള്ള കർമ്മം ചെയ്യുന്നത് എങ്ങനെയായിരുന്നു. പക്ഷേ ഈ സൃഷ്ടിയുടെ ആരംഭത്തിൽ കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുന്ന കാര്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്.
സൃഷ്ടിയുടെ ആരംഭത്തിൽ നമ്മൾ ദേവന്മാർക്കായിട്ടുള്ള യജ്ഞങ്ങൾ എന്ന നിലയ്ക്ക് കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതിൽ സന്തുഷ്ടരായിട്ട് ദേവന്മാർ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നു. അതുവഴി നമ്മുടെ ജീവിതവും സന്തോഷഭരിതമാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു ചക്രമായിട്ട് അതാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. യജ്ഞങ്ങൾ ചെയ്ത് നമ്മൾ ദേവന്മാരെ സന്തോഷിപ്പിക്കുക. അവരുടെ അനുഗ്രഹത്താൽ നമുക്ക് സമയാസമയത്ത് മഴ ലഭിക്കുന്നു. മഴയിലൂടെ നമുക്ക് ധാന്യങ്ങൾ വിളയിക്കാൻ സാധിക്കുന്നു. ആ ധാന്യങ്ങളിലൂടെയാണ് ജീവജാലങ്ങളെല്ലാം തന്നെ ജീവിക്കുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന സംഭവഃ. പിന്നെ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതായത് യജ്ഞങ്ങളിലൂടെ അന്നാത് ഭവന്തി ഭൂതാനി, ആഹാരം കഴിച്ചിട്ടാണ്, ധാന്യങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ധാന്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? മഴ മൂലം ഉണ്ടാകുന്നു. മഴ എങ്ങനെ ഉണ്ടാകുന്നു? യജ്ഞങ്ങളിലൂടെ. നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത ദേവന്മാരെ സന്തുഷ്ടരാക്കുകയാണെങ്കിൽ ആ ദേവന്മാരുടെ അനുഗ്രഹത്താൽ നമുക്ക് സമയാസമയത്ത് മഴയും അതുവഴി നമുക്ക് ധാന്യങ്ങൾ വിളയിപ്പിക്കാനും സാധിക്കുന്നു. ആ യജ്ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ യജ്ഞ കർമ്മ സമുദ്ഭവഃ. നമ്മുടെ നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക വഴി നമുക്ക് ആ കർമ്മത്തിലൂടെ ദേവന്മാരെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കർമ്മകാണ്ഡത്തിൽ നിന്ന് നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മത്തിലേക്ക് നമ്മൾ ഉയരണം. കാരണം കർമ്മകാണ്ഡം നമ്മളെ ബന്ധനത്തിലാക്കുന്നു. പക്ഷെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. അതുകൊണ്ട് സകാമ കർമ്മമല്ല, നിഷ്കാമ കർമ്മമാണ് നമുക്ക് യോജിക്കുന്നത് എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുകയാണ്. അതായത് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനാകുന്ന വ്യക്തി, ഒരു സ്വയം പരിശുദ്ധനായ ഒരാൾക്ക് പിന്നീട് കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ അനുഷ്ഠിക്കാനില്ല. തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും, കാരണം വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ സ്വയം പരിശുദ്ധനായ ഒരാൾക്ക്, ഒരു യോഗിക്ക്, അയാൾക്ക് പിന്നീട് തൻ്റെ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളോ കർത്തവ്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാനില്ല. കാരണം താൻ സ്വയം അവബോധം പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. താൻ ഒരു ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ആ യോഗി വന്നിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല. എങ്കിലും ഭഗവാൻ പറയുന്നു, എങ്കിലും ഒരു യോഗിക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളും കർത്തവ്യങ്ങളും ഒന്നും തന്നെ അനുഷ്ഠിക്കാനില്ലെങ്കിലും സമൂഹത്തിൽ ശ്രേഷ്ഠരായിട്ടുള്ളവർ, അവരിങ്ങനെ പരിശുദ്ധരായാലും താൻ ഭഗവതംശമാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നാലും സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് അവർ അവരുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ജനകനെ പോലുള്ള രാജാക്കന്മാർ ഇതുപോലെ ആത്മജ്ഞാനം ലഭിച്ചവരായിരുന്നു. എങ്കിലും അദ്ദേഹം ഒരു രാജാവായിരുന്നു. ആ രാജാവിന്റെ പ്രവർത്തനങ്ങളെ പ്രജകൾ മാതൃകയാക്കുന്നത് മൂലം അദ്ദേഹം സ്വയം ആത്മജ്ഞാനം ലഭിച്ച ആളായിരുന്നിട്ടും കൂടെ ആ രാജാവിന്റെ കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുകയും പ്രജകളെ ആ ഒരു സംസ്കാരത്തിലേക്ക് നയിക്കുവാനായിട്ട് പ്രയത്നിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർ, സമൂഹത്തിൽ ശ്രേഷ്ഠരായിട്ടുള്ളവർ, മുതിർന്ന നിലകളിൽ ഇരിക്കുന്നവർ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അവർക്കെല്ലാം അറിയാമായിരിക്കും, അവർ ആത്മജ്ഞാനം ലഭിച്ചവരായിരിക്കാം, പരിശുദ്ധരായിരിക്കാം. എങ്കിലും സാധാരണ ജനങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാത്ത ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് അവരെ നല്ല വഴിയിലൂടെ, ഭഗവാനിൽ എത്തിക്കുവാനുള്ള വഴിയിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ മാതൃകാപൂർവം പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവൃത്തിയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമുക്ക് കുട്ടികൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ നല്ല പ്രവൃത്തിയിലൂടെ നടക്കുവാനായിട്ട് പരിശ്രമിക്കുക. നമ്മൾക്കറിയാം, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികൾ മാതാപിതാക്കളെ അനുകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല മാതൃകയാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല സംസ്കാരത്തോടു കൂടിയുള്ള ഒരു പെരുമാറ്റത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് പരിശ്രമിക്കണം. ഉദാഹരണമായിട്ട്
ഭഗവാൻ പറയുകയാണ്, പാർത്ഥ, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കില്ലാത്തതോ ആവശ്യമായതോ ആയിട്ട് യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ, അദ്ദേഹം സാക്ഷാത് ഭഗവാനാണ്, 3 ലോകങ്ങൾക്കും അധിപനാണ്. അദ്ദേഹത്തിന് എന്ത് കർമ്മമാണ് ചെയ്യാനുള്ളത്? അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാം തന്നെ നടന്നു പോകുന്നു. ഭഗവാൻ ഇച്ഛിച്ചാൽ മതി, എല്ലാം നടന്നു പോകുന്നു. എങ്കിലും അദ്ദേഹം ചെറിയ കുട്ടിയാകുന്നത് മുതൽ, ചെറിയ കുട്ടിയായിട്ട് തന്നെ അദ്ദേഹം പല ലീലകളിലൂടെ, പിന്നീട് യൗവനയുക്തനാകുമ്പോൾ ആ സമയത്തെ ലീലകളിലൂടെ, പിന്നീട് കുരുക്ഷേത്ര യുദ്ധകളത്തിൽ വരെ മാതൃകയായിട്ട് അദ്ദേഹം പെരുമാറുകയുണ്ടായി. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, ഒരു ബാലകനായിട്ട് സ്വന്തം അച്ഛനെ അദ്ദേഹം ബഹുമാനിക്കുന്നു. അപ്പോൾ ഒരു തവണ യശോദാമ്മ, നന്ദഗോപർ യശോദാമ്മയോട് പറയുകയുണ്ടായി, നമ്മുടെ കൃഷ്ണൻ ഭയങ്കര കുസൃതിയാണ്, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം യശോദാമ്മയോട് ബാലകൃഷ്ണന്റെ ലീലകളെ കുറിച്ചെല്ലാം വിവരിക്കുമ്പോൾ യശോദാമ്മ പറഞ്ഞു, എന്താണ് അങ്ങ് പറയുന്നത്? നമ്മുടെ കൃഷ്ണൻ കുസൃതി കാണിക്കുമെങ്കിലും നമ്മൾ പറയുന്നത് എല്ലാം അനുസരിക്കും. എന്നാൽ കാലട്ടെ കൃഷ്ണ, എന്റെ പാദകങ്ങൾ കൊണ്ടുവരൂ എന്ന് അച്ഛൻ ചെറിയ കൃഷ്ണനോട് പറഞ്ഞപ്പോൾ, ആ കൃഷ്ണൻ നോക്കൂ, അച്ഛന്റെ പാദകങ്ങളെ തലയിൽ വെച്ചുകൊണ്ട് വരികയാണ്. അദ്ദേഹം സ്വയം ഭഗവാനാണ്, എങ്കിലും അച്ഛനമ്മമാരുടെ മുന്നിൽ, മറ്റുള്ള ഗോപസ്ത്രീകളുടെ മുന്നിൽ ചെറിയ കൃഷ്ണനായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നു. ബാലലീലകളിലൂടെ അവർക്ക് സന്തോഷം പകരുവാനായിട്ട്, അവരുടെ മനസ്സിൽ ആനന്ദം കൊടുക്കുവാനായിട്ട് കൃഷ്ണൻ, കാരണം അവരെല്ലാവരും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായതുകൊണ്ട് അവർക്ക് ഭഗവാനെ സ്വന്തം പുത്രനായിട്ട് ലാളിക്കാനുള്ള ആഗ്രഹം മൂലം ഭഗവാൻ അവർക്ക് അതുപോലെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചെറിയ ബാലകനായിട്ട് ഭഗവാൻ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ആ ഒരു ബാലകൻ എന്തെല്ലാം കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്, അച്ഛനമ്മമാരോടുള്ള എന്തെല്ലാം കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്, അത് സ്വയം അദ്ദേഹം അനുകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ ഭഗവാൻ പറയുന്നത് മറ്റുള്ളവർ അതിനെ അനുകരിക്കുന്നു, അതിനു വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കംസൻ തന്റെ അച്ഛനമ്മമാരെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്നു. ഭഗവാൻ ഇച്ഛിച്ചു കഴിഞ്ഞാൽ ആ കാരാഗ്രഹത്തെ തുറക്കുവാനും അവരെ മോചിപ്പിക്കുവാനും എല്ലാം സാധിക്കും. എങ്കിലും ആ ഒരു മകന്റെ കർത്തവ്യമാണ് തന്റെ അച്ഛനമ്മമാരെ കാരാഗ്രഹത്തിൽ അടച്ച ആ ശത്രുവിനെ തോൽപ്പിച്ച്, കാരണം കൃഷ്ണൻ ഒരു ക്ഷത്രിയ ഗൃഹത്തിലാണ്, ഫാമിലിയിലാണ് ജനിച്ചത്, ക്ഷത്രിയ കുടുംബത്തിലാണ് ജനിച്ചത്, യാദവ കുടുംബത്തിൽ. അതുകൊണ്ട് ആ ക്ഷത്രിയനായിട്ടുള്ള ആ കുമാരൻ തന്റെ അച്ഛനമ്മമാരെ മോചിപ്പിക്കാൻ ശത്രുവിനോട് യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി തന്റെ അച്ഛനമ്മമാരെ മോചിപ്പിക്കണം എന്നുള്ള ഒരു രീതിയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം തന്റെ കർത്തവ്യത്തെ നിറവേറ്റുന്നു. പക്ഷേ വാസ്തവത്തിൽ ഭഗവാൻ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും ഭഗവാൻ ഇവിടെ പറയുന്നത്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതോ ആവശ്യമായതായിട്ടോ ഒന്നും തന്നെയില്ല. ഭഗവാന് ആത്മാരാമനാണ്, അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹത്തിന് ആത്മീയ ലോകത്തിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ഒരു ലോകമുണ്ട്, അവിടെ ലഭിക്കാത്തതൊന്നും തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കിട്ടുന്നതല്ല. അപ്പോൾ പിന്നെ എന്താണ് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ളത് ഒന്നും തന്നെയില്ല. എങ്കിലും അദ്ദേഹം വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു? മാതൃകയാകാൻ വേണ്ടിയിട്ട്. യദീഹം നവർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമ വത്മാനുവർത്തന്തേ മനുഷ്യാഹ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നാൽ, അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പോൾ ഭഗവാൻ താൻ സ്വയം ഭഗവാനാണ് എന്ന് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട്, എനിക്കതുകൊണ്ട് കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, സാധാരണ ജനങ്ങളും അത് തന്നെ, അവരും അതുപോലെ ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല, പിന്നെ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്, ഞങ്ങളും ഭഗവാന്റെ അംശമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് അവർ വിചാരിക്കുമായിരുന്നു. അതല്ല, സാധാരണ ജനങ്ങൾ ഭൗതികമായ ശരീരം സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് അവരവരുടെ കർത്തവ്യങ്ങൾ ചെയ്ത് പരിശുദ്ധരാകണം. അതിന് മാതൃകയാകുവാൻ വേണ്ടിയിട്ട്
ഭഗവാനും സ്വയം ആ ഒരു കർത്തവ്യം നിറവേറ്റുമായിരുന്നു. ഭാഗവതത്തിൽ പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നേ തന്നെ ഭഗവാൻ സ്വയം എഴുന്നേൽക്കുമായിരുന്നത്രേ. ഭാഗവതത്തിൽ പറയുന്നു, ഭഗവാൻ കൃഷ്ണന്റെ ഒരു ദിവസത്തെ ചര്യകളെല്ലാം തന്നെ ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ബ്രഹ്മമുഹൂർത്തമാകുമ്പോൾ എണീക്കുന്നു, എന്നിട്ട് സ്വയം മെഡിറ്റേറ്റ്, കുറച്ചു നേരം അദ്ദേഹം ധ്യാനത്തിലിരിക്കും. സ്വയം മെഡിറ്റേഷൻ. ആരെ ധ്യാനിക്കുന്നു? ഭഗവാൻ ആരെയാണ് ധ്യാനിക്കാനുള്ളത്? സ്വയം അദ്ദേഹം ധ്യാനിക്കുമായിരുന്നു. തന്നെ ധ്യാനിക്കുക. അതിനുശേഷം അദ്ദേഹം കുളിക്കാൻ പോകുന്നു. കുളിച്ച് തന്റെ മാതാപിതാക്കന്മാരെ വന്ദിക്കുന്നു, പിന്നീട് ബ്രാഹ്മണന്മാരെ വന്ദിക്കുന്നു. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യും? ആർക്കെങ്കിലും ദാനം ചെയ്യാനുണ്ടെങ്കിൽ പശുക്കളെയും വസ്ത്രങ്ങളും എന്തെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുള്ളവരെല്ലാവരും ചിലപ്പോൾ ഭഗവാന്റെ അടുക്കൽ എന്തെങ്കിലും ദാനത്തിന് ചോദിച്ചു കൊണ്ടുവരും. അല്ലെങ്കിലും ഓരോ ദിവസവും ബ്രാഹ്മണന്മാർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ക്ഷത്രിയന്മാർ അങ്ങനെ ചെയ്യും. അതുകൊണ്ട് ദാനം ചെയ്യുന്നതെല്ലാം ചെയ്തിട്ട് പിന്നീട് അദ്ദേഹം പ്രാതൽ കഴിക്കുന്നു. തന്റെ ബന്ധുമിത്രാദികളോടൊപ്പം ഇരുന്ന് പ്രാതൽ കഴിച്ചതിന് ശേഷം അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം, പ്രധാനമായിട്ട് ബലരാമനോടും ഉദ്ധവനോടും ഒപ്പം അദ്ദേഹം രാജ്യസഭയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ രാജ്യസഭയിൽ പോയിട്ട് അന്നത്തെ വിവരങ്ങളെല്ലാം കേൾക്കുന്നു. ആ രാജാവിൽ നിന്ന് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പ്രധാനമായിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുന്നു. ഇങ്ങനെയുള്ള കർത്തവ്യങ്ങൾ അദ്ദേഹം, ഒരു ദിവസത്തെ അദ്ദേഹത്തിന്റെ ചര്യകൾ ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് ചെയ്യേണ്ടതായി, കാരണം ആർക്കെങ്കിലും ദാനം ചെയ്ത് പുണ്യം സമ്പാദിക്കാനായിട്ട് സാധാരണ ഒരു മനുഷ്യനല്ല ഭഗവാൻ. പക്ഷെ എങ്കിലും അദ്ദേഹം സ്വയം ഈശ്വരനാണ്. തന്റെ മാതാപിതാക്കന്മാർ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹം അവതരിച്ചപ്പോൾ ഉണ്ടായവരാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർ. അപ്പോൾ അവരെ പോയി അദ്ദേഹത്തിന് നമസ്കരിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഇപ്പോൾ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ ഒരു മകൻ തന്റെ അച്ഛനമ്മമാരെ വന്ദിക്കണം, തന്റെ ഗുരുവിനെ വന്ദിക്കണം, ബ്രാഹ്മണരെ വന്ദിക്കണം. ആ കർമ്മങ്ങളെല്ലാം തന്നെ അദ്ദേഹം അനുഷ്ഠിച്ചു പോന്നു. കാരണം എല്ലാവർക്കും മാതൃകയാകുവാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ദിനചര്യകളെല്ലാം ഭാഗവതത്തിൽ വരുന്നു. അത് കേട്ട് മനസ്സിലാക്കുന്നവരും പഠിക്കുന്നവരും സ്വയം ഇതുപോലെയുള്ള സംസ്കാരത്തിലേക്ക് ഉയരുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, അദ്ദേഹം ഇങ്ങനെയുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ജനങ്ങളും അത് തന്നെ ഫോളോ ചെയ്യുമായിരുന്നു. കാരണം ഭഗവാൻ കൃഷ്ണൻ ഒരു മാതൃകാ പുരുഷനായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. എങ്ങനെയാണോ ശ്രീരാമചന്ദ്രനെ ഒരു മാതൃകാ പുരുഷനായിട്ട് ഇപ്പോഴും എല്ലാവരും ആരാധിക്കുന്നു. അദ്ദേഹം തന്റെ മകന്റെ കർത്തവ്യങ്ങൾ, ഭർത്താവിന്റെ കർത്തവ്യങ്ങൾ, പുത്രരുടെ കർത്തവ്യങ്ങൾ, പിന്നെയോ രാജാവിന്റെ കർത്തവ്യം എല്ലാം കൃത്യമായിട്ട് ചെയ്തതുകൊണ്ട് ജനങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തെ ആരാധിക്കുന്നു, ആ വഴിയിലൂടെ പോകുവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഭഗവാൻ പറയുന്നത്, എല്ലാവരും സമൂഹത്തിൽ ശ്രേഷ്ഠരായിട്ടുള്ളവർ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിക്കണം. നമ്മുടെ കുട്ടികൾക്ക് മാതൃകയായിട്ട് നമ്മൾ പെരുമാറുക. അധ്യാപകരുടെ വിദ്യാർത്ഥികൾക്ക് മാതൃകയായിട്ട് അവർ പെരുമാറണം. സമൂഹത്തിലെ ലീഡർമാർ അവരുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് മാതൃകയായിട്ട് പെരുമാറണം. അതുവഴി ജനങ്ങളെ ആത്മീയമായിട്ട് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നു, അദ്ദേഹം തന്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ചിരുന്നില്ലെങ്കിൽ ഉച്ചിതേയൂരിമേ ലോകാനകുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ചകർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതെ ഇരുന്നാൽ ഈ ലോകങ്ങൾ എല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. കാരണം എന്നെ മാതൃകയാക്കിയിട്ടാണ് ജനങ്ങൾ പെരുമാറുന്നത്. അതുകൊണ്ട് അവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് ഒരു നല്ല രാജാവായിട്ടുള്ള, ഒരു നല്ല പുത്രനായിട്ട് അദ്ദേഹം തന്റെ കർത്തവ്യങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചു വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പറയുന്നു, ഭഗവാന്റെ നല്ലതായിട്ടുള്ള ആ കർമ്മങ്ങളെയെല്ലാം, ലീലകളെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഇവിടെ കൊടുത്തിരിക്കുന്നു ഗോവർദ്ധന പർവ്വതം അദ്ദേഹം തന്റെ ചെറുവിരൽ കൊണ്ട് ഉയർത്തി. അത് നമുക്ക് അനുകരിക്കാൻ സാധ്യമാണോ? ഒരിക്കലുമല്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ലീലകളെ അത് അദ്ദേഹം ചെയ്യുകയാണ്. അമാനുഷികമുള്ള പ്രവൃത്തികളാണ്. അതൊന്നും തന്നെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ നമുക്ക് അനുസരിക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കുക, അല്ലാതെ ഭഗവാനെ അനുകരിക്കാൻ നമ്മൾ ഒരിക്കലും പ്രയത്നിക്കരുത് എന്നാണ് പറയുന്നത്. അനുകരണം ഒരിക്കലും ആവില്ല. കാരണം ഭഗവാൻ ശിവൻ സ്വയം വിഷം സേവിക്കുകയുണ്ടായി. അത് കണ്ടിട്ട് നമ്മളും അവരുടെ പാതകളെ പിന്തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് വിഷം സേവിച്ചാൽ നമ്മൾ മരിച്ചു പോകും. കാരണം അവരെല്ലാവരും ആ ഒരു ആധ്യാത്മിക ലെവലിൽ നിൽക്കുന്നവരും അഭൂതപൂർവമായിട്ടുള്ള ശക്തിയുള്ളവരുമാണ്. അവരെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല, പക്ഷെ അനുസരിക്കാം. അവരുടെ ഉപദേശങ്ങളെ നമ്മൾ അനുസരിക്കുക എന്നാണ് പറയുന്നത്. സക്താകർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസത അസക്ത ചികിത്സുർ ലോകസംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. ആധ്യാത്മികമായിട്ടുള്ള അറിവ് സമ്പാദിച്ചിട്ടുള്ള വിദ്വാൻമാർ, ആചാര്യന്മാർ സാധാരണ ജനങ്ങൾക്ക് മാതൃകയാക്കിക്കൊണ്ട് അവരെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ അവർക്ക് കൊടുക്കുക, അവരെ നല്ല വഴിക്ക് നയിക്കുക. അല്ലാതെ, കാരണം അവർ ഫലകാംക്ഷയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഫലകാംക്ഷയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമ്മൾ ബന്ധനത്തിലാകും, നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കും എന്നുള്ള അറിവൊന്നും അവർക്കില്ല. അവർ ഇഗ്നറന്റ് ആണ്, അവർക്ക് അജ്ഞതയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരെ നല്ല വഴിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട്, കൃഷ്ണാവബോധത്തിലേക്ക് അവരെ ഉയർത്തുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിദ്വാൻമാർ, ആചാര്യന്മാർ പ്രവർത്തിക്കണം. പക്ഷേ അവർ ഒരിക്കലും ആ ഫലത്തിൽ ആസക്തരാകരുത്. അതായത്, ഞാൻ ഇവരെ ഉപദേശിക്കുന്നു, ഇവർ തീർച്ചയായിട്ടും കൃഷ്ണാവബോധത്തിൽ വരണം, അത് എനിക്കുള്ള ക്രെഡിറ്റ് ആണ് എന്നുള്ള ഫലകാംക്ഷയോടുകൂടി അല്ല പ്രവർത്തിക്കേണ്ടത്. പിന്നെയോ അവരുടെ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതാക്കാനുള്ള നല്ല വഴിയിലേക്ക് അവരെ നയിക്കുക, കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നത് നമ്മുടെ കർത്തവ്യമാണ് എന്നുള്ള ചിന്തയിലൂടെ മാത്രം പ്രവർത്തിക്കുക. അല്ലാതെ ഫലം ഇച്ഛിക്കരുത്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഒരിക്കലും അവരെ നിർബന്ധിച്ച് അവരെ പരിഭ്രാന്തരാക്കിക്കൊണ്ട് അവരോട് നിർബന്ധപൂർവം അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരരുത്. കാരണം അവർക്ക് മാനസികമായിട്ട് വിഷമമാകും അത്. പിന്നെയോ അവർക്ക് നേരിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ മാതൃകാപൂർവം പ്രവർത്തിച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് മാതൃകാപൂർവം അവർക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. പിന്നെയോ ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം, അത്രമാത്രം. അല്ലാതെ ഒരിക്കലും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ ദുരിതഭരിതമായ ജീവിതത്തിലേക്ക് നയിക്കും, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ വിലക്കരുത്, അവരെ ഫോഴ്സ് ചെയ്യരുത്. പിന്നെയോ ക്രമേണ പടിപടിയായിട്ട് ആ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുവാനായിട്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കി അവർക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക, അത്രമാത്രം. അല്ലാതെ ആ സാധാരണ ജനങ്ങൾ പൂർണ്ണമായിട്ടും അജ്ഞതയിലായിരിക്കും. അവർ കർമ്മം ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ്, അല്ലാതെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിയിലേക്ക് പോകാനുള്ള വിവരമൊന്നും അവർക്കില്ല, അജ്ഞതയിലായിരിക്കും അവർ. അതുകൊണ്ട് അവരെ ക്രമേണയുള്ള ആ പുരോഗതിയിലേക്ക് വേണ്ടിയിട്ട് ആചാര്യന്മാർ അവരെ നയിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? എന്തുകൊണ്ട് അവർ അജ്ഞതയിലാക്കപ്പെടുന്നു? പ്രകൃതേ ക്രിയമാണാനി ഗുണൈഹി കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പോൾ കർമ്മം ചെയ്യുകയും ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നത് ഞാനാണ്. കാരണം ഞാനാണ് കർമ്മം ചെയ്യുന്നത്, അതുകൊണ്ട് അതിന്റെ ഫലം അനുഭവിക്കാൻ എനിക്ക് അവകാശമുണ്ട് എന്നുള്ള മിഥ്യ അവബോധമാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്. അപ്പോൾ ആചാര്യന്മാർക്ക് അറിയാൻ സാധിക്കുന്നു, ഇവരല്ല, ഇവരുടെ ശരീരം മാത്രമാണ് കർമ്മം ചെയ്യുന്നത്, ആ ശരീരത്തെ 3 ഗുണങ്ങൾ പ്രേരിപ്പിക്കുകയാണ് എന്നെല്ലാം ആചാര്യന്മാർക്കറിയാം. പക്ഷേ സാധാരണ ജനങ്ങൾ അജ്ഞരാണ്. അവർ വിചാരിക്കുന്നു ഞാൻ
ഈ ദേഹമാണ് ഞാൻ എന്നുള്ള അവബോധത്തിലാണ് അവരുള്ളത്. അതുകൊണ്ട് അവരെങ്ങനെ മിഥ്യാഹംഭാവത്താൽ, മിഥ്യാഭിമാനത്താൽ ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. വാസ്തവത്തിൽ 3 ഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന്, ശരീരത്തെ കൊണ്ട് ഈ പ്രവർത്തികൾ ചെയ്യിക്കുന്നത് എന്ന് ആചാര്യന്മാർക്ക് അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആചാര്യന്മാരുടെ പ്രവർത്തികൾ എങ്ങനെയായിരിക്കണം? തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമ സത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ഉള്ള കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. സാധാരണ ആചാര്യന്മാർക്ക് ഇവയെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കുന്നു. ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് പ്രവർത്തികളെല്ലാം ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ പാടില്ല. ആ ആഗ്രഹങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്നുള്ള അറിവ് ആചാര്യന്മാർക്കുണ്ടാകും. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിച്ചിട്ടുള്ള ആചാര്യന്മാരായിരിക്കും. പക്ഷേ സാധാരണ മനുഷ്യർ അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ ഭക്തന്മാർ അവരേക്ക് വഴി കാണിച്ചു കൊടുക്കണം. പ്രകൃതിർ ഗുണസമ്മൂഢാഹ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനവാദികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. പക്ഷെ ആചാര്യന്മാരും ഭക്തന്മാരും പോയിട്ട് അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്ന സാധാരണ മനുഷ്യരെ ഒരിക്കലും അവരുടെ മനസ്സിനെ പ്രകോപിപ്പിക്കാൻ പാടില്ല. കാരണം അവർക്കറിവില്ലാത്ത കാര്യങ്ങൾ, ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് അവർക്കറിവില്ല. അതുകൊണ്ട് അവരോട് നിങ്ങൾ ഗുണങ്ങളുടെ പ്രേരണയാലാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ പാപകർമ്മങ്ങളാണ്, ഇതുമൂലം നിങ്ങൾക്ക് അനേക ജന്മങ്ങൾ എടുക്കേണ്ടി വരും, വീണ്ടും വീണ്ടും ജനിച്ച് പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ മൃഗങ്ങളായിട്ട് ജനിക്കും, പക്ഷികളായിട്ട് ജനിക്കും. അങ്ങനെയെല്ലാം സാധാരണ മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സ് പരിഭ്രാന്തിയിലേക്ക് നയിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ ക്രമേണയുള്ള പടിപടിയായിട്ടുള്ള മുന്നേറ്റത്തിനായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ മാത്രം നൽകുക. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ മുകളിലേക്ക് ഉയരണം. അല്ലാതെ കാരണം പൂർണ്ണമായിട്ടും ആധ്യാത്മികതയെ കുറിച്ചുള്ള അജ്ഞാനത്തിൽ ഇരിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് അവരെ പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താം എന്നുള്ള ചിന്ത നമുക്ക് വേണ്ട, ഭക്തന്മാർക്ക് വേണ്ട. കാരണം അവരെ ക്രമേണയായി പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സാധാരണ ജനങ്ങൾ ഇങ്ങനെ ത്രിഗുണങ്ങളുടെ മായിക വലയത്തിൽ പെട്ടിരിക്കുകയാണ്. സത്വം, രജസ്, തമസ ഈ 3 ഗുണങ്ങളുടെ മോഹ വലയത്തിൽ പെട്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വയം അനുഭവിക്കാനുള്ള ആഗ്രഹമുണ്ട്. പല വിധത്തിലും സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനും ഒരാളെ അവർ കമ്പയർ ചെയ്യുന്നു. തന്റെ അയൽവാസി ഇത്രമാത്രം സൗകര്യമുണ്ട് അയാളുടെ വീട്ടിന്, എനിക്കും അതുപോലെ സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അതിനു വേണ്ടി കാശ് സമ്പാദിക്കണം എന്നിങ്ങനെയെല്ലാമുള്ള ചിന്ത, മായികമായിട്ടുള്ള ചിന്തകൾ ഉള്ളവരായിരിക്കും സാധാരണ ജനങ്ങൾ. അതുകൊണ്ട് അവരെ പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താനുള്ള പരിശ്രമങ്ങൾ ഭക്തന്മാർ ചെയ്യരുത്. ക്രമേണയുള്ള പുരോഗതിയിലേക്ക് അവരെ നയിക്കുക. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സാധാരണ ഭക്തന്മാരായിട്ടുള്ളവർ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങൾ എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അതാണ് നിഷ്കാമമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. നിഷ്കാമമായിട്ടുള്ള കർമ്മം ഭഗവദർപ്പിതമായിട്ടുള്ള കർമ്മമായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആദ്യം ഭഗവാൻ പറഞ്ഞു ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മങ്ങൾ, അതായത് ദേവന്മാരെ യജ്ഞങ്ങൾ ചെയ്ത് അവരെ ആദരിക്കുകയും അവരുടെ സഹായത്താൽ അനുഗ്രഹത്താൽ നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖപൂർണമായിട്ടുള്ള ജീവിതവും നയിക്കാൻ സാധിക്കും. പക്ഷേ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക. അതുവഴി നമ്മൾ പരിശുദ്ധരാകുന്നു.
ഇവിടെ പറയുന്നത് ഭഗവാൻ അതിലും ഉയർന്ന നിലയിലുള്ള ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കണം. അതുകൂടാതെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടായിരിക്കണം നമ്മിൽ. ഭഗവാൻ ആരാണ് എന്നും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങൾ അർപ്പിക്കുന്നത് മൂലം എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന് നമ്മളെ മുക്തിയിലേക്ക്, നമ്മുടെ പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക്, ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനുള്ള കഴിവ്, അതിനുള്ള ശക്തി ഭഗവാന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ആരാധിക്കുക. അതിൽ എന്ത് ചെയ്യണം, നമ്മൾ അതിനോടുകൂടി കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. എന്ത്? പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ പാടില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഉടമസ്ഥൻ നമ്മളാണ് എന്നുള്ള ചിന്താഗതി പാടില്ല. മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന് അർപ്പിച്ചിരിക്കണം. ഈ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ഇച്ഛപ്രകാരം നടക്കുന്നു. എന്റെ പ്രവൃത്തിയും ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടക്കുന്നത്. അദ്ദേഹം ഋഷികേശനാണ്, എന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന എന്റെ നാഥനാണ് ഭഗവാൻ എന്നുള്ള ചിന്താഗതി എപ്പോഴും മനസ്സിലുണ്ടാകണം. അപ്പോൾ ഉടമസ്ഥാവകാശ ബോധം നമ്മിൽ ഉണ്ടാകുന്നില്ല. ഉടമസ്ഥാവകാശ ബോധം നമ്മിൽ ഉണ്ടാകുന്നത് ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ആ ഒരു ദേഹബോധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ്. വാസ്തവത്തിൽ എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ തന്നത് നമ്മൾ ഒരു വാടകക്കാരനെ പോലെ ഉപയോഗിക്കുകയാണ് എന്നുള്ള ചിന്താഗതി നമ്മിൽ ഉണ്ടാകണം. കാരണം നമ്മൾ ഒന്നും തന്നെ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നമ്മൾ ഒരു വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ആ വാടക വീട്ടിലെ ഉടമസ്ഥന്റെ സാധനങ്ങൾ ഒന്നും തന്നെ നമുക്ക് വീടൊഴിഞ്ഞു പോകുമ്പോൾ കൊണ്ടുപോകാൻ സാധ്യമല്ല. അതുപോലെ ഈ ശരീരം പോലും ഭഗവാന്റേതാണ്. ഭൗതിക പ്രകൃതിയാൽ തന്നിരിക്കുന്ന ശരീരം, ഇതും കൂടെ ഉപേക്ഷിച്ചിട്ട് മാത്രമേ ജീവാത്മാവിന് ഇവിടെ നിന്ന് പോകുമ്പോൾ പോകാൻ സാധിക്കുകയുള്ളൂ. മരണം വരുമ്പോൾ മറ്റുള്ള ഭൗതിക വസ്തുക്കൾ പോകട്ടെ, സ്വന്തം ശരീരത്തെ പോലും ഇതുവരെ ഞാൻ കരുതിയിരുന്നത് ഇതെന്റേതാണ്, എന്റെ ശരീരമാണ് ഇത് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധം ഉണ്ടായിരുന്ന ജീവാത്മാവിന്റെ ഈ ശരീരത്തെ കൂടെ ഉപേക്ഷിച്ചിട്ട് മാത്രമേ ജീവാത്മാവിന് ഇവിടെ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഭഗവാൻ പറയുന്നത് നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ആ ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിക്കുക. എന്റേതായിട്ട് ഇവിടെ യാതൊന്നുമില്ല എന്നുള്ള ചിന്തയിലൂടെ നമ്മൾ മുന്നേറുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും കർമ്മബന്ധം ഉണ്ടാകുകയില്ല. കൂടാതെ ലാഭേച്ഛ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമ്മൾ ലാഭം നോക്കുന്നു. ഇതുമൂലം എനിക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുക, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും എന്താണ് എനിക്ക് ലഭിക്കുക എന്നുള്ള ചിന്തയോടുകൂടിയാണ്. നല്ല കാര്യമാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ ഞാൻ എന്തെങ്കിലും കർമ്മം ചെയ്യുള്ളൂ. അങ്ങനെയല്ല. ലാഭമോ നഷ്ടമോ ഒന്നും തന്നെ നോക്കാതെ എന്റെ കർത്തവ്യം ഞാൻ അനുഷ്ഠിക്കണം. കാരണം അതുമൂലം മാത്രമേ നമുക്ക് പരിശുദ്ധമാകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അവബോധത്തോടുകൂടി പ്രവർത്തിക്കൂ. അപ്പോൾ നമുക്ക് ഒരിക്കലും തന്നെ കർമ്മബന്ധം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാൻ ഇവിടെ പറയുന്നു, ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ നോ മുച്യന്തേ സതേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരണം സ്വകർമ്മങ്ങൾ ചെയ്യുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഇവിടെ പറയുന്നു, ഒരിക്കലും കർമ്മബന്ധനം ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ ഇഷ്ടപ്രകാരം, ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും കർമ്മബന്ധനം ബാധിക്കുന്നില്ല. ഇല്ല എന്നുണ്ടെങ്കിലോ ഏതഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഹ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുവാനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ അസൂയാലുക്കളായിട്ട് ഭഗവാൻ ആരാണ് എന്നെ ഉപദേശിക്കാൻ എന്നുള്ള ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഒരിക്കലും അത് പാടില്ല. കാരണം അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ്. അദ്ദേഹത്തിന് നമ്മളെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മളെ ഉപദേശിക്കുന്നത്. കാരണം കർമ്മബന്ധനമാണ് നമുക്ക് പുനർജന്മം ഉണ്ടാക്കുന്നത്. ആ പുനർജന്മം ഇല്ലാതിരിക്കാനുള്ള വഴികളാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഒട്ടും അസൂയ ഇല്ലാതെ
ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിച്ച് വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ മൂഢന്മാരാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം നമുക്ക് പിന്നീട് അധപ്പതനമാണ്, നമുക്കൊരിക്കലും പുരോഗതി നേടാൻ സാധ്യമല്ല. നമ്മുടെ യത്നങ്ങളെല്ലാം തന്നെ വിഫലമാക്കപ്പെടുന്നു. സദൃശം ചേഷ്ടതേ സ്വസ്യാഹ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാതി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനമാണ്? കാരണം ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് അവരവരുടെ ഗുണങ്ങൾ, ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏത് ഗുണമാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്, അതിനനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചത് കൊണ്ട് പ്രയോജനമില്ല. പിന്നെയോ ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കാത്ത വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതുകൊണ്ട് മാത്രമേ പ്രയോജനമുള്ളൂ. അല്ലാതെ ഓരോരുത്തരുടെയും സ്വയം താൻ നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രയോജനമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർനവശമാഗച്ഛേ തൗഹസ്യ പരിപന്ഥിനൗ. കാരണം ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ധർമ്മശാസ്ത്രങ്ങളിൽ, ശാസ്ത്ര പ്രമാണങ്ങളിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം? ആ വഴിയിലൂടെ പോകാതെ ഒരാൾ നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനോ, അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നത് ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാനും പാടില്ല. സ്വയം അവയെ നിർബന്ധപൂർവം നിയന്ത്രിക്കാനോ പാടില്ല. കാരണം അവ നിയന്ത്രിക്കാൻ ചില പ്രത്യേകമായിട്ടുള്ള വഴികൾ ശാസ്ത്ര പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനും ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് എന്ന്. ആ വഴിയിലൂടെ പോകാതെ നമ്മൾ നിർബന്ധപൂർവം അവയെ നിയന്ത്രിക്കാനോ, അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുക, അവയെ അഴിച്ചുവിടുക, അവയ്ക്ക് തോന്നിയ പോലെ പ്രവർത്തിക്കുക. രാഗദ്വേഷങ്ങൾ, ചിലതിനോട് നമുക്ക് ഇഷ്ടവും ചിലതിനോട് അനിഷ്ടവും, ലാഭം നഷ്ടം ഇവ കണക്ക് കൂട്ടുക, സുഖം ദുഃഖം ഇവയെ കണക്ക് കൂട്ടുക. അങ്ങനെയുള്ള കണക്കുകൂട്ടലുകളിലൂടെയുള്ള ഒരു ജീവിതം അതും പാടില്ല. കാരണം അതും നമ്മളെ ആ ഇന്ദ്രിയങ്ങളുടെ പുറകെ നമ്മളെ കൊണ്ടുപോകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഏതിലാണോ ഇഷ്ടം അവിടെ അത് മാത്രം നമ്മൾ സ്വീകരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അനിഷ്ടമുള്ളതൊന്നും തന്നെ നമ്മൾ സ്വീകരിക്കുന്നില്ല. അങ്ങനെ ഉള്ള ഒരു ജീവിതമാകുമ്പോൾ അതും നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ അതും നല്ല വഴിയല്ല. അവയെ നിർബന്ധപൂർവം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് അതും നല്ല വഴിയല്ല. കാരണം ഇതെല്ലാം തന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭരത മഹാരാജാവാണ്. അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഭാരതവർഷത്തിന്റെ പൂർണ്ണ ചക്രവർത്തിയായിരുന്നു. ആ ത്രേതായുഗത്തിലെ കഥയാണ്, സത്യയുഗത്തിലെ കഥയാണ്. വൃഷഭരാജാവിന്റെ മകനായിരുന്നു ചക്രവർത്തി ഭരതൻ. ആ ഭരതന്റെ നാമത്തിൽ നിന്നാണ് ഭാരതം എന്ന പേര് ഈ ഭാരതത്തിന് വന്നത്. അതിനു മുന്നേ ഇളാവൃത വർഷം എന്നായിരുന്നു പേര്. അപ്പോൾ അജാമിള വർഷം, ഇളാവൃത വർഷം, അങ്ങനെയെല്ലാം പേരുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഈ ഭാരത രാജാവ് ഭാരതം ഭരിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഭാരതം എന്ന പേര് വരുന്നു. പക്ഷെ അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ ഭഗവാന്റെ സേവനത്തിൽ ആകൃഷ്ടനായിട്ട് രാജ്യഭാരം ഉപേക്ഷിച്ച് കാട്ടിൽ ആശ്രമം സ്ഥാപിച്ച് അവിടെ ഭഗവാന്റെ സേവകൾ ചെയ്തു വരികയായിരുന്നു. പക്ഷെ ഒരു ചെറിയ മാൻകുട്ടിയോട് കാണിച്ച പ്രീതി അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും തന്റെ ആത്മീയമായിട്ടുള്ള സ്വരൂപസ്ഥിതിയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ നിന്ന് അദ്ദേഹത്തെ താഴേക്ക് കൊണ്ടുവന്നു. ഒരു ദിവസം അദ്ദേഹം സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്താണ് ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ അവിടെ വെള്ളം കുടിക്കാൻ വരികയും സിംഹത്തിന്റെ ഗർജനം കേട്ട് മാൻ പെട്ടെന്ന് പ്രസവിച്ചു പോകുന്നു. അങ്ങനെ മൃതപ്പെട്ടു പോകുന്നു. രാജാവ് എന്ത് ചെയ്യുന്നു? ഈ ചെറിയ മാനിന് ആരും രക്ഷിക്കാനില്ല എന്നുള്ള വിചാരത്തിൽ അതിനെ തന്റെ ആശ്രമത്തിൽ കൊണ്ടുവരുന്നു. പിന്നീട് ദിവസവും അതിന്റെ പരിപാലനത്തിലായി ശ്രദ്ധ. അതിന് പാല് കൊടുക്കണം, അതിനെ ആരും
ഉപദ്രവിക്കാതെ നോക്കണം, അതിനെ ഉറക്കുക, അതിനെ പാല് കൊടുക്കുക. അങ്ങനെ അതിന്റെ ബാല്യകാലം മുഴുവൻ അദ്ദേഹം അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. തന്റെ ഭഗവാനോടുള്ള സേവകളെ എല്ലാം തന്നെ പിന്നീട് അദ്ദേഹം നെഗ്ലക്ട് ചെയ്തു. അതിനോടെല്ലാം ഒരു ഉദാസീനത ഭാവിക്കുകയുണ്ടായി. കാരണം അതെല്ലാം ഈ മാനിന്റെ സംരക്ഷണത്തിലായി പൂർണ്ണ ശ്രദ്ധ. അങ്ങനെ അദ്ദേഹം തന്റെ ആ ആത്മീയ പാതയിൽ നിന്ന് അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? മാനാണെങ്കിൽ കുറച്ച് വലുതായപ്പോൾ അത് തന്റെ കൂട്ടുകാരോടൊപ്പം പോകാൻ തുടങ്ങി. അത് രാജാവിന് മാനസികമായിട്ട് വളരെയധികം വേദനയുണ്ടാക്കി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം. രാജാവ് രാജ്യഭാരം ഉപേക്ഷിക്കാൻ പോലും അദ്ദേഹത്തിന് ഇത്രമാത്രം ചിന്തിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം രാജ്യഭാരം ഉപേക്ഷിച്ച് അദ്ദേഹം ഭഗവാന്റെ സേവനത്തിന് ഇറങ്ങുകയാണ് ചെയ്തത്. അതായത് അദ്ദേഹം പൂർണ്ണമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത ഒരാളായിരുന്നു. രാജ്യഭാരവും സുഖസൗകര്യങ്ങളും ചക്രവർത്തി പദവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ഭഗവാന്റെ സേവനത്തിന് ഇറങ്ങിയതാണ്. പക്ഷെ എങ്കിലും ഇപ്പോൾ ഒരു ചെറിയ മാൻ മൂലം അദ്ദേഹത്തിന് ഇപ്പോൾ ആ ഗുണങ്ങൾക്ക് അടിമപ്പെടുവാനായിട്ട് ഇടയായി. അങ്ങനെ അദ്ദേഹം ആ മാനിന്റെ ചിന്തയിൽ തന്നെ മുഴുകി തന്റെ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ഒരു മാനായിട്ട് ജനിക്കേണ്ടി വരുന്നു. അപ്പോൾ അതാണ് പറയുന്നത്, ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് ചില പ്രത്യേക പദ്ധതികളുണ്ട്. നമ്മൾ അതാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്വയം എന്തെങ്കിലും സ്വയമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ രാജാവ് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നാലും ആ മായയുടെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ മായ ഗുണങ്ങളുടെ വ്യാമോഹത്തിൽപ്പെട്ട് പിന്നീട് അദ്ദേഹം പൂർണ്ണമായിട്ടും ആ മായയ്ക്ക് അടിമപ്പെടുകയുണ്ടായി. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം തന്നെ ആത്മസാക്ഷാത്കാരത്തിനിടയിലുണ്ട് ആ പാതയിലെ വിലങ്ങുതടികളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ജീവിക്കേണ്ടതാണ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റുകയാണ് അന്യരുടെ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അവനവന്റെ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം എങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നുവോ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കുകയും ക്ഷത്രിയന്റെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് അയാളുടെ ജീവിതത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത് പാപകർമ്മമായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് പരശുരാമനാണ്. പരശുരാമൻ ഒരു മഹർഷിയുടെ മകനായിട്ടാണ് പിറന്നതെങ്കിലും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്ന ഗുണം ക്ഷത്രിയ ഗുണമായിരുന്നു. അപ്പോൾ അദ്ദേഹം തുടക്കത്തിൽ ഒരു ഋഷിയായിട്ട് പൂജാകർമ്മങ്ങളെല്ലാം ചെയ്ത് തപസ് ചെയ്ത് ഋഷിയായിട്ട് മുന്നേറുവാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ ക്ഷത്രിയ ഗുണമായിരുന്നു. അതുകൊണ്ട് ഒരു രാജാവ് ഒരു തവണ തന്റെ അച്ഛനെ അപമാനിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ രാജവംശത്തെ തന്നെ ഉന്മൂലനം ചെയ്യാനായിട്ട് പരശുരാമന് സാധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ ക്ഷത്രിയ ഗുണങ്ങളായിരുന്നു എന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചുള്ള നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതായത് അവനവന്റെ കർമ്മങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കുക. അതിൽ തെറ്റാണെങ്കിൽ പോലും, കാരണം മറ്റുള്ളവരുടെ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് പാപമായിട്ട് വരും. നമ്മുടെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് നമ്മിൽ ഏത് ഗുണമാണ് ഏത് സ്വഭാവമാണ് വളർന്നു വരുന്നത് അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ അർജുനന്റെ ചോദ്യമാണ് ഇനി, കാരണം ഇതെല്ലാം ഗുണങ്ങളാണ് നിർവഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരാൾ നല്ല സ്വഭാവത്തിലുള്ള ഒരാളാണെങ്കിൽ പോലും പാപം ചെയ്യാൻ നിർബന്ധിതനാകുന്നത് എന്തുകൊണ്ടാണ്? അർജുന ഉവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്ന വിവാഷ്ണേയ ബലാദിവ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാൽക്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് പാപം ചെയ്യാനായിട്ട് നിർബന്ധിതനാകുന്നത്
എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഭഗവാന്റെ ഉത്തരം എന്താണ്? ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ഭഗവാൻ പറയുന്നത്, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതും ആയ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹ ലോകത്തിലെ ശത്രു. കാമം, ആസക്തി, തൃഷ്ണ എന്നെല്ലാം നമ്മൾ പറയും. അത്യാഗ്രഹം, അതായത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ, അത് നമ്മുടെ ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ വെളിവാകുന്നു. 5 ജ്ഞാനേന്ദ്രിയങ്ങൾക്കും പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ആ ആഗ്രഹം പിന്നീട് തൃഷ്ണയായിട്ട്, കാമമായിട്ട് മാറുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ധ്യായതോ വിഷയാൻ പുംസഹ, 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, അതായത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ആദ്യം ആലോചനയാണ്, മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നു, അത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, അത് ലഭിച്ചെങ്കിൽ നന്നായിരുന്നു, ഇത് ലഭിച്ചെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ പല ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, എല്ലാ ഇന്ദ്രിയങ്ങളും കൂടെ മനസ്സിൽ ആലോചനയുണ്ടാകുന്നു. അതാണ് തിങ്കിങ് സ്റ്റേജ്. ധ്യായതോ വിഷയാൻ പുംസഹ, വിഷയങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിൽ ആലോചിക്കുക. 2ാമത്തെ സ്റ്റേജ് എന്താണ്? അതിനെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നീട് അറ്റാച്ച്മെന്റ്, ഫീലിംഗ്. തിങ്കിങ് ആണ് ആദ്യം, ചിന്താശക്തിയാണ് ആദ്യം. 2ാമത്തേത് ഫീലിംഗ്, നമ്മൾ അത് അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആദ്യം നമ്മുടെ മനസ്സിൽ ആ വിഷയങ്ങളെ കുറിച്ചുള്ള, വസ്തുക്കളെ കുറിച്ചുള്ള ചിന്തകളാണ് ഉണ്ടാകുന്നത്. പിന്നീട് ആഗ്രഹമായി മാറുന്നു. അതിനെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് അത് മാറുന്നു, ഫീലിംഗ്. പിന്നെയോ 3ാമതായിട്ട് നമ്മൾ അത് അനുഭവിക്കാൻ ആഗ്രഹം വന്നില്ലേ, ഇനി അതെന്തായാലും നമുക്ക് ലഭിച്ചിട്ടേ ഉള്ളൂ, അതിനു വേണ്ടി പ്ലാൻ ചെയ്യുന്നു. മനസ്സ് പിന്നീട് ബുദ്ധി ഉപയോഗിച്ച് അത് സ്വായത്തമാക്കാനുള്ള പ്ലാനുകളെല്ലാം ചെയ്യുന്നു, പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കളെ തനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. ധ്യായതേ വിഷയാൻ പുംസഹ സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമഃ. ഇന്ദ്രിയങ്ങൾക്ക് വിഷയവസ്തുക്കളുമായിട്ട് ബന്ധമുണ്ടാകുമ്പോൾ അവയെ സ്വായത്തമാക്കാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുകയാണ്. അതിനെയാണ് കാമം എന്ന് പറയുന്നത്. പിന്നീട് ആ കാമത്തെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് പിന്നീട് കോപമായിട്ട് മാറുന്നു, ക്രോധമായിട്ട് മാറുന്നു. ക്രോധം പിന്നീട് സമ്മോഹമായിട്ട് നമ്മുടെ മനസ്സിൽ അത് തനിക്ക് ലഭിച്ചില്ല എന്നുള്ള ആ ഒരു കോപത്തിൽ നിന്ന്, ക്രോധത്തിൽ നിന്ന് നമ്മുടെ മനസ്സ് മുഴുവനും ആകപ്പാടെ വിഭ്രമമാകുന്നു. കാരണം തനിക്കത് എങ്ങനെയെങ്കിലും സ്വായത്തമാക്കിയേ തീരൂ എന്നുള്ള സമ്മോഹമാണ്, മായാമോഹമായിട്ട് അത് മാറുന്നു. പിന്നീട് അത് ഏതെങ്കിലും വിധേന നമുക്കത് സ്വായത്തമാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പ്രേരിതരാകുകയാണ്. അതുവഴി നമ്മളുടെ ബുദ്ധി നശിച്ചു പോകുന്നു. കാരണം ബുദ്ധി ശരിയായ വഴി നമ്മളെ നയിക്കുവാനുള്ളതാണ് ബുദ്ധി. പക്ഷെ ഇവിടെ ബുദ്ധി പറഞ്ഞ വഴി ഉപയോഗിക്കുന്നില്ല നമ്മൾ. പിന്നെ തനിക്ക് സ്വായത്തമാക്കാൻ സാധിക്കാത്തത് ഏതെങ്കിലും വിധത്തിൽ, നല്ല വഴിയോ ചീത്ത വഴിയോ ഏതും ആയിക്കൊള്ളട്ടെ, ആ വഴിയിലൂടെ പോയി അത് കരസ്ഥമാക്കണം. അപ്പോൾ ബുദ്ധി പറയുന്നു അത് തെറ്റാണ്, അതിലൂടെ പോയാൽ നമ്മൾ അധപ്പതിക്കും, നമ്മൾ കുറ്റകൃത്യങ്ങൾ, പാപകർമ്മങ്ങൾ ചെയ്യും, അത് നമ്മളെ ചിലപ്പോൾ ജയിലിലാക്കും എന്നെല്ലാം ബുദ്ധി പറഞ്ഞാലും ആ ബുദ്ധി പറയുന്നത് കേൾക്കാതെ നമ്മൾ അതിനു വേണ്ടി പുറപ്പെടുമ്പോൾ ബുദ്ധി നശിച്ചു പോകുന്നു. പിന്നീട് ബുദ്ധിക്ക് ഒന്നും തന്നെ അവിടെ ചെയ്യാൻ സാധ്യമല്ല. പിന്നെയോ ബുദ്ധിനാശാത് പ്രണശ്യതി, പിന്നീട് നമ്മൾ പൂർണ്ണമായിട്ടും ആ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് രജോ ഗുണത്തിന്റെ സമ്പർക്കമായിട്ടാണ് ഈ കാമം ഉണ്ടാകുന്നത്. രജോ ഗുണം എന്നുള്ളത് ഭൗതിക വിഷയങ്ങളെ അനുഭവിക്കാൻ ആഗ്രഹമുള്ള ഗുണങ്ങളാണ് രജോ ഗുണം. അപ്പോൾ അതുമായിട്ട് സമ്പർക്കം ഉണ്ടാകുമ്പോൾ നമുക്ക് കാമം അല്ലെങ്കിൽ ലസ്റ്റ് അല്ലെങ്കിൽ തൃഷ്ണ എന്നെല്ലാം നമ്മൾ പറയുന്നത് ഉണ്ടാകുന്നു. പിന്നീട് അത് ക്രോധമായിട്ട് മാറുന്നു, അത് നമ്മളെ നശിപ്പിക്കും, അത് നമ്മുടെ ശത്രുവാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള കാമം ഈ ജീവാത്മാവിനെ പല വിധത്തിൽ ബന്ധനത്തിലാക്കിയിരിക്കുന്നു. കാരണം ഓരോരുത്തരുടെ ഉള്ളിലും
പല അളവിലാണ് ഈ കാമം കാണപ്പെടുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ ഇപ്പോൾ മനുഷ്യനുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ കാമമുണ്ട്. പക്ഷേ അവരുടെ എല്ലാം ഹൃദയത്തിലുള്ള ആ കാമം ആ ജീവാത്മാവിനെ പല അളവിലാണ് ആവരണം ചെയ്തിരിക്കുന്നത്. കാരണം ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ മറന്നു പോകുന്നതിന്റെ പ്രധാന കാരണം അജ്ഞാനമാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഏതെങ്കിലും ഒരളവിൽ ആ കാമം ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നു. മൃഗങ്ങളുടെ ശരീരത്തിൽ വേറെ അളവിലായിരിക്കും, വൃക്ഷങ്ങളുടെ ശരീരത്തിൽ വേറെ അളവിലായിരിക്കും. അതെന്താണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ധൂമേന വ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽഭേനാവൃതോ ഗർഭസ്തദാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ ഉള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യന്റെ ഉള്ളിലുള്ള മനുഷ്യ ശരീരത്തിലുള്ള ജീവാത്മാവിനെ പുക കണ്ണാടി എന്ന പോലെയുള്ള അത്രയും ഘനത്തിലുള്ള കാമമാണ് ആവരണം ചെയ്തിരിക്കുന്നത്. അതായത് പുക തീയിനെ എന്ന പോലെ, അതായത് പുകയും തീയും ഉണ്ടെങ്കിലും പുകയുടെ ആ പ്രഭാവത്തിൽ തീ ഉള്ളത് നമുക്ക് കാണാൻ സാധ്യമല്ല. എങ്കിലും ഒരു കാറ്റടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ വീശിക്കഴിഞ്ഞാൽ ആ പുക പോയി കഴിഞ്ഞാൽ തീ നമുക്ക് കാണാനും തീ ആളിക്കത്താനും തുടങ്ങുന്നു. അതുപോലെ ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സത്സംഗത്തിലൂടെ, ഒരു ഗുരുവിന്റെ പ്രചോദനത്തിലൂടെ, അല്ലെങ്കിൽ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം വളർത്താനും നമുക്ക് സാധിക്കുന്നു. അതുവഴി ആ പുക മാറ്റി, അതായത് അജ്ഞാനത്തെ മാറ്റി നമുക്ക് ആ ജ്ഞാനത്തിന്റെ പ്രകാശത്തെ നമുക്ക് മുകളിൽ കൊണ്ടുവരാൻ സാധിക്കും. അത്രമാത്രമേ ഒരു മനുഷ്യ ശരീരത്തിൽ ആ ജീവാത്മാവിനെ കാമം എന്നുള്ള ആവരണം ചെയ്തിട്ടുള്ളൂ. അത് വളരെ എളുപ്പത്തിൽ മനുഷ്യ ശരീരത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ദുർലഭമായിട്ട് ലഭിക്കുന്ന മനുഷ്യ ശരീരം ഉപയോഗിച്ച് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നത്. ദുർലഭമായിട്ടാണ് മനുഷ്യ ശരീരം ലഭിക്കുന്നത്. അതിൽ ആ ജീവാത്മാവിനെ ഉദ്ധരിക്കാനുള്ള ശക്തി ആ മനുഷ്യ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് പക്ഷേ പുക കണ്ണാടിയെ എന്ന പോലെ എന്നുള്ളത് പൊടി കണ്ണാടി എന്ന പോലെയുള്ളത്, കണ്ണാടിയെ നമ്മൾ പരിശ്രമത്തിലൂടെ തുടച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മുടെ മുഖം അതിൽ കാണുകയുള്ളൂ. അതുപോലെ മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാം ഉള്ള ജീവാത്മാവിന്റെ അജ്ഞതയെ ഈ കാമം വളരെ വലിയ തോതിൽ ആവരണം ചെയ്തിരിക്കുന്നു. കാരണം അവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. മൃഗങ്ങളും പക്ഷികളും എല്ലാം തന്നെ അവർക്ക് സത്സംഗമൊന്നും ലഭിക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെയോ അവർ പരിണാമത്തിലൂടെ മനുഷ്യ ശരീരം ലഭിച്ചാൽ മാത്രമേ അവർക്ക് ഈ അജ്ഞാനത്തിന്റെ ആവരണത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ആ ശരീരത്തിലുള്ള ജീവാത്മാവിന് വലിയ തോതിൽ തന്നെ കാമം ആവരണം ചെയ്തിട്ടുണ്ട്. അവർ പൂർണ്ണമായും അജ്ഞാനത്തിലാണ്. അവിടെ ആധ്യാത്മിക ജ്ഞാനത്തിനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. പരിണാമം സിദ്ധിച്ച് മനുഷ്യ ശരീരം ലഭിക്കണം. അപ്പോൾ മാത്രമേ അവർക്ക് ഒരു ചാൻസ് ഉള്ളൂ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ. കൂടാതെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ അത് വളരെയധികം കട്ടിയുള്ള ഒരാവരണം തന്നെയാണ്. കാരണം ഭ്രൂണത്തിന് ഗർഭാശയത്തിനുള്ളിൽ അനങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. അതായത് ഒരു വൃക്ഷത്തിനുള്ളിൽ എങ്ങനെയാണ് ഒരു വൃക്ഷം നിൽക്കുന്നത്? ചിലപ്പോൾ അനേക വർഷങ്ങൾ ഒരു വൃക്ഷം ഇതേപോലെ നിന്നു എന്നിരിക്കാം. 500, 1000കണക്കിനെല്ലാം ആയുസ്സുള്ള വൃക്ഷങ്ങളുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. ആ ജീവാത്മാവ് അതിനുള്ളിൽ എത്ര കാലമായിട്ട് ബന്ധനത്തിലാണ്. ഇനിയും മനുഷ്യജന്മം ലഭിക്കുവാനായിട്ട് എത്ര ജന്മങ്ങൾ കഴിയണം. അപ്പോൾ അതാണ് ഏറ്റവും ശിക്ഷ കൂടിയ ഒരു ജീവിതം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻപേതോ ജന്മങ്ങളിൽ കഠിനമായിട്ടുള്ള ഈ കാമത്തിന്റെ പ്രേരണ മൂലം വൃക്ഷങ്ങളായിട്ട് മാറിയവരാണ് ഈ ആത്മാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട്
ഭാഗവതത്തിൽ ഭഗവാൻ 10ാമത്തെ സ്കന്ധത്തിൽ ഈ യമള അർജുന മാരുടെ, അതായത് കുബേരന്റെ 2 മക്കളുടെ കഥ പറയുന്നു. ഭഗവാന്റെ ഒരു ഉലൂഖല ബന്ധനം, അതായത് ഭഗവാനെ യശോദാമ്മ ഉരലിൽ കെട്ടിയിടുന്നു, ദാമോദര ലീല. ആ ദാമോദര ലീലയിൽ ഭഗവാൻ തന്റെ ഉരലിനെയും വലിച്ചുകൊണ്ട് തോട്ടത്തിലേക്ക് പോയിട്ട് 2 വൃക്ഷങ്ങളെ കടപുഴക്കിയിടുന്നു. ആ വൃക്ഷങ്ങൾ കുറെ അധികം വർഷങ്ങളായിട്ട് അവിടെ തന്നെ നിൽക്കുന്ന കുബേരന്റെ 2 മക്കളായിരുന്നു. ആ കുബേരന്റെ 2 മക്കൾക്കും ഇതേ അവസ്ഥ വരാനുള്ള കാരണം അവരുടെ കാമമാണ്. നാരദ മഹർഷി അവരെ ശപിക്കുകയാണ് ഉണ്ടായത്. അതായത് ഒരു തവണ ഈ കുബേരന്റെ മക്കൾ, കുബേരൻ ഈ ദേവന്മാരുടെ ട്രഷററാണ്, ഗജാൻജിയാണ്. അതുകൊണ്ട് ഭയങ്കര ഐശ്വര്യമാണ് കുബേരന്. ആ സ്വത്തിൽ സമ്പത്തിൽ വളരെയധികം മതപ്പെട്ടുകൊണ്ട് കുബേരന്റെ മക്കൾ 2 പേരും സ്വർഗലോകത്തിൽ അപ്സരസ്സുകളോടൊപ്പം നഗ്നരായിട്ട് ഒരു തടാകത്തിൽ പല തരത്തിലും എൻജോയ് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് നാരദ മഹർഷി അതിലെ എങ്ങനെയോ വന്നു. നോക്കുമ്പോൾ ഈ അപ്സരസ്സുകൾ വളരെ വേഗം തന്നെ കരയ്ക്ക് കയറി തങ്ങളുടെ വസ്ത്രം എടുത്ത് തങ്ങളുടെ നഗ്നതയെ മറച്ചു. കാരണം ദേവർഷിയാണ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തെ അപമാനിക്കാൻ പാടില്ല. പക്ഷേ ഈ കുബേരന്റെ മക്കൾ മദ്യവും സേവിച്ച് അവർ നാരദ മഹർഷിയെ കണ്ടപാടെ മാനിച്ചില്ല. നാരദ മഹർഷിക്ക് അവരുടെ ജീവിതം കണ്ടിട്ട് വളരെയധികം കരുണ തോന്നി. കാരണം ദൈവികമായ ശരീരം ലഭിച്ചിട്ട് അതിനെ ഇങ്ങനെ അധപ്പതിച്ച് കളയുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ദൈവികമായ ശരീരം ലഭിച്ചിട്ടുള്ളത്. എന്നിട്ടും അത് എത്രമാത്രം ഭഗവാന്റെ സേവകൾ ചെയ്ത് എത്രമാത്രം പുരോഗമിക്കാൻ സാധിക്കും, അതിനുള്ള ചിന്തകൾ ഒന്നുമില്ലാതെ ഇങ്ങനെ അധപ്പതിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നാരദ മഹർഷി അവരുടെ ആ കാമത്തിന്റെ തീവ്രതയ്ക്ക് അനുസരിച്ച് അവരെ 2 വൃക്ഷങ്ങളായിട്ട് മാറാനായിട്ട് ശപിച്ചു. അതാണ് ഇവിടെ പറയുന്നത്. അനങ്ങാൻ പോലും ആകാത്ത അവസ്ഥയിൽ പൂർണ്ണ നഗ്നരായിട്ടാണ് വൃക്ഷങ്ങൾ നിൽക്കുന്നത്. അവർക്ക് വെയിലും മഴയും കാറ്റും മഞ്ഞും എല്ലാം കൊള്ളണം, ഒരു ഉടുപ്പില്ല അവർക്ക്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, അതുപോലെ എങ്ങനെയാണോ ആ കാമത്തിന്റെ, അതിയായ കാമത്തിന്റെ ബലം മൂലമാണ്, അതിനുള്ള ആസക്തി മൂലമാണ് അവർക്ക് ശാപം മൂലം ഇങ്ങനെയുള്ള ശരീരങ്ങൾ ലഭിക്കുന്നത് എന്നാണ് പ്രഭുപാദനും പറയുന്നത്. ഇവിടെ പ്രഭുപാദ എഴുതിയിട്ടുണ്ട്, ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആകാത്ത നിലയാലാണല്ലോ അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമാനമാണ്. വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അതിരറ്റ കാമ പ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി അങ്ങനെ ഒരവസ്ഥയിൽ അകപ്പെട്ടതാണ്. അതായത് ആ കാമത്തിന്റെ മുൻജന്മങ്ങളിൽ എപ്പോഴോ ഇതുപോലെ ഒരു അവസാനമില്ലാത്ത കാമപ്രകടനങ്ങളെല്ലാം ചെയ്തിട്ട് അവർക്ക് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ മാറ്റപ്പെട്ടു. ആ ജീവാത്മാവിന് ഇങ്ങനെയുള്ള ഒരു ദുര്യോഗം സംഭവിച്ചു. അപ്പോൾ ഈ കാമം എന്നുള്ളത് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനെ എങ്ങനെ നമ്മൾക്ക് നേരിടാൻ സാധിക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. ആവൃതം ജ്ഞാനമേ തേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ ആകാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവായ കാമത്തിൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം നമുക്കൊരിക്കലും എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയില്ലേ, ഒരു നമ്മുടെ മനസ്സിൽ കാമം വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിനെ ശാന്തമാക്കാൻ നമുക്ക് സാധ്യമല്ല. അത് നമ്മൾ എത്രമാത്രം അതിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് കൂടുതൽ നമ്മളെ അകപ്പെടുത്തുന്നു. തീയിൽ നമ്മൾ എണ്ണയോ നെയ്യോ ഒഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ആളിക്കത്തും. അതുപോലെ ഒരിക്കലും നമുക്ക് ഈ കാമം എന്നുള്ള ശത്രുവിനെ സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അത് മതിയാകുക എന്നില്ല. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ബെറ്റർ. അല്ലാതെ അവയ്ക്ക് നമ്മൾ ഒരിക്കലും വശംവദരാകരുത്. ഇന്ദ്രിയങ്ങളുടെ ഡിമാൻഡിന് നമ്മൾ ഒരിക്കലും തന്നെ അകപ്പെട്ടു പോകരുത്. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഇന്ദ്രിയങ്ങളുടെ അധീനതയ്ക്ക് ആകപ്പെട്ടു പോകരുത് എന്ന് പറയുന്നു. അതായത് 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ട ഒരു തോണിയെ പോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആകൃഷ്ടനായിട്ടുള്ള ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മതി. നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഇന്ദ്രിയ വിഷയങ്ങളിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ
അത് നമ്മുടെ ശരീരത്തെ ആകമാനം വലിച്ചു ഉഴയ്ക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇന്ദ്രിയങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഒരിക്കലും വശംവദരാകരുത്. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച്, മനസ്സിനെ ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. കാരണം എവിടെയാണ് കാമം കുടികൊള്ളുന്നത്? ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ധ്യായതോ വിഷയാൻ പുംസഹ. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. അപ്പോൾ മനസ്സെന്ത് ചെയ്യുന്നു? മനസ്സ് ആ ഇന്ദ്രിയങ്ങളുടെ ആകർഷണത്തെ സ്വയം അനുഭവിക്കാൻ, ശരീരം കൊണ്ട് അനുഭവിക്കാനുള്ള പ്ലാൻ, ചിന്തശക്തി മുതൽ മുഴുവനും മനസ്സിനാണ്. മനസ്സ് ചിന്തിക്കുന്നു എങ്ങനെ അവയെ സ്വന്തമാക്കാം, എങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന് മനസ്സ് ചിന്തിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളായി മനസ്സായി. പിന്നീട് മനസ്സ് പ്രവർത്തിക്കുന്നത് ബുദ്ധി ഉപയോഗിച്ചാണ്. ബുദ്ധി ഉപയോഗിച്ച് ശരീരം കൊണ്ട് ആ ഇന്ദ്രിയ വിഷയങ്ങളെ അനുഭവിക്കാനായിട്ട് മനസ്സ് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിലാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ശരിയായിട്ടുള്ള ജ്ഞാനം മറയ്ക്കപ്പെടുകയാണ് ജീവാത്മാവിന്. താൻ ആരാണ് എന്നുള്ള അറിവ് മറയ്ക്കപ്പെടുന്നു. പിന്നെയോ ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും കൂടി എന്ത് ചെയ്യുന്നു? ശരീരം എന്തെല്ലാം അനുഭവിക്കുന്നു അതാണ് താൻ അനുഭവിക്കുന്നത് എന്നുള്ള വ്യാമോഹത്തിൽ പെട്ടുപോകുന്നു ജീവാത്മാവ്. അതിന് കാരണം ഈ നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ ശരീരവും ജീവാത്മാവും. ശരീരം എന്നുള്ളത് ഒരു തേരാണെങ്കിൽ അതിനുള്ളിൽ സഞ്ചരിക്കുന്ന ജീവാത്മാവ്, ആ ജീവാത്മാവ് ആ തേരിനുള്ളിൽ ഇരിക്കുന്നു, ശരീരത്തിനുള്ളിൽ ഇരിക്കുന്നു. അത്രമാത്രം ജീവാത്മാവിന് ശരീരത്തിന്റെ മീതെ കൺട്രോൾ ഇല്ല. പിന്നെയോ 5 ഇന്ദ്രിയങ്ങളാണ്, 5 കുതിരകൾ. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കടിഞ്ഞാൺ ആരാണ്? മനസ്സാണ്. മനസ്സാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. മനസ്സിന് ഭൗതിക വിഷയങ്ങളിൽ ആസക്തി, ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ മുഖേന അത് സാധിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പോൾ കടിഞ്ഞാൺ അയച്ചു വിടുന്നു. എന്നാൽ മനസ്സ് നമ്മുടെ സുഹൃത്താണെങ്കിൽ, ആധ്യാത്മിക വിഷയങ്ങളെ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിനാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ മനസ്സ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. മനസ്സിന് അതിന് സാധിക്കും. മനസ്സ് നമ്മുടെ സുഹൃത്താക്കാനായിട്ട് 6-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. മനസ്സിനെ നമ്മുടെ സുഹൃത്താക്കാനായിട്ട് പരിശ്രമിക്കുക. മനസ്സ് നമ്മുടെ ശത്രുവാകുകയാണെങ്കിൽ നമുക്കൊരിക്കലും ആധ്യാത്മിക പുരോഗതി ഉണ്ടാകുകയില്ല. അതുകൊണ്ട് മനസ്സിനെ നമ്മുടെ സുഹൃത്താക്കാനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. മനസ്സിനെ എന്തുകൊണ്ട് നിയന്ത്രിക്കണം? ബുദ്ധി കൊണ്ട്. കാരണം ബുദ്ധിയാണ് തേരാളി, ബുദ്ധിയാണ് കടിഞ്ഞാൺ ഉപയോഗിച്ചിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, കുതിരകളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട്, മനസ്സിനെ ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ആ ബുദ്ധി ആരുപയോഗിക്കണം? ജീവാത്മാവ്. ജീവാത്മാവാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. കാരണം ജീവാത്മാവ് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും മുകളിലാണ് ജീവാത്മാവ്. അത്രമാത്രം സൂക്ഷ്മമാണ് ജീവാത്മാവ്. തസ്മാത്വം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കുക. എങ്ങനെ നിയന്ത്രിക്കണം ഇന്ദ്രിയങ്ങളെ? ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയാവിനിവർത്തന്റെ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി ഉണ്ടെങ്കിലും ആ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് ഭഗവാന്റെ സേവകൾ നമ്മൾ ചെയ്യിക്കുകയാണെങ്കിൽ, ആ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാന്റെ സേവനത്തിൽ ആകർഷത വരുമ്പോൾ, ആ ഉന്നതമായ രുചി ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മികമായിട്ടുള്ള ആ രുചി ലഭിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിൽ ആക്കപ്പെടുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. കാരണം ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിനെയും ബുദ്ധിയെയും ഉപയോഗിച്ച്
ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. എങ്ങനെയാണത്? ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡവസ്തുവായിട്ടുള്ള ഈ ശരീരത്തെക്കാൾ ശ്രേഷ്ഠമാണ്, അതായത് സൂക്ഷ്മമാണ് ഇന്ദ്രിയങ്ങൾ. ജഡവസ്തുവായ ശരീരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ പക്ഷേ ഇന്ദ്രിയങ്ങൾ സൂക്ഷ്മമാണ് അവയേക്കാൾ. അതുകൊണ്ട് ശക്തി കൂടുതലാണ് ഇന്ദ്രിയങ്ങൾക്ക്, ശരീരത്തെക്കാൾ ശക്തി കൂടുതലാണ് ഇന്ദ്രിയങ്ങൾക്ക്. പക്ഷെ ഇന്ദ്രിയങ്ങളെക്കാൾ സൂക്ഷ്മമാണ് മനസ്സ്. അതുകൊണ്ട് മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശക്തി കൂടുതലുള്ളതാണ്. മനസ്സിനേക്കാൾ സൂക്ഷ്മമാണ് ബുദ്ധി. അപ്പോൾ ബുദ്ധിക്ക് വേണമെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാം. മനസ്സുപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. പിന്നെയോ ജീവാത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ജീവാത്മാവാണ് ഏറ്റവും ശ്രേഷ്ഠൻ. കാരണം ജീവാത്മാവ് പരിശ്രമിച്ചാൽ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധ്യമാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശരീരത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി, ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ് നമ്മൾ ജീവാത്മാക്കൾ. അതുകൊണ്ട് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവയെല്ലാം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ആത്മീയ സ്ഥിതി എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥയാണ്. ആ ജീവാത്മാവിന് ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഉപയോഗിച്ച് ആ ഭഗവാനെ സേവിക്കുക വഴി നമുക്ക് തീർച്ചയായിട്ടും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാം. അകാരണമായിട്ട് ആവശ്യമില്ലാതെ ഭൗതികതയിൽ ആകർഷകമാകുന്നതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ഞാൻ എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യമായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? പ്രഭുപാദ പറയുന്നത് നവവിധ ഭക്തിയുത സേവനം, അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ നവവിധ ഭക്തിയുത സേവനങ്ങൾ നമ്മുടെ ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുക. ശ്രവണം, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുക. കീർത്തനം, നാവുകൊണ്ട് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചൊല്ലുക. ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. പിന്നെ സ്മരണം, മനസ്സിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. കൈകൾ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങളും കണ്ണുകൊണ്ട് ഭഗവാന്റെ രൂപത്തെ കാണുവാനും ധ്യാനിക്കാനും, അങ്ങനെ നാവുകൊണ്ട് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനും ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ചൊല്ലാനും എല്ലാം നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവയ്ക്ക് പിന്നീട് ഒരിക്കലും ഭൗതികമായ വസ്തുക്കളിൽ ആകർഷണം ഉണ്ടാകുന്നില്ല. കാരണം ഭഗവാൻ സ്വയം പരിശുദ്ധനാണ്. അദ്ദേഹത്തിന്റെ സേവകൾ ചെയ്യുക വഴി നമ്മുടെ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാകുന്നു. ഭഗവാന്റെ നാമവും ഭഗവാന്റെ ഗുണങ്ങളും ഭഗവാന്റെ ലീലകളും ഭഗവാൻ തന്നെയും തമ്മിൽ വ്യത്യാസമേ ഇല്ല. അതുകൊണ്ട് ഭഗവാന്റെ നാമജപം ചെയ്യുകയാണെങ്കിലും ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണെങ്കിലും ഭഗവാനെ മനസ്സിൽ സ്മരിക്കുകയാണെങ്കിലും ഭഗവാന് നിവേദ്യം അർപ്പിക്കാനുള്ള ഭോഗം ഉണ്ടാക്കുകയാണെങ്കിലും ഭഗവാനെ അലങ്കരിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അതെല്ലാം തന്നെ ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളാണ്. അവയെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധമാക്കാൻ തക്കവണ്ണമുള്ള പരിപൂർണമായിട്ടുള്ള സേവകളാണ്. അതുകൊണ്ട് ആത്മീയമായിട്ടുള്ള കൃഷ്ണാവബോധത്താലുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ ഈ അവസാന ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായ ഒരു അവസ്ഥയിലേക്ക് എത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം. ഭഗവാൻ നമ്മുടെ കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പിന്നെയോ നമ്മുടെ കർമ്മങ്ങളെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അത്രമാത്രം നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ സേവനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ കർമ്മഫലം ഉപയോഗിച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുക വഴി നമുക്ക് തീർച്ചയായിട്ടും
ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആസക്തി കുറയ്ക്കാനും അങ്ങനെ കൃഷ്ണാവബോധത്തിൽ മുന്നേറാനും നമുക്കൊരു നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കാനും സാധിക്കുന്നു. അത് നമ്മളെ ജീവാത്മാവിനെ പരിശുദ്ധമായ അവബോധത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെ നമുക്ക് ആത്മീയമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ പരമധാമത്തിലേക്ക് ക്രമേണ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ അധ്യായം കർമ്മയോഗം എന്നുള്ള ഈ അധ്യായം കർമ്മം ചെയ്ത് എങ്ങനെ പരിശുദ്ധമാകാമെന്നും അങ്ങനെ ആത്മീയ ജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും എന്നുള്ള അറിവാണ് ഈ അധ്യായത്തിൽ കൊടുക്കുന്നത്. ഇനി 4ാമത്തെ അധ്യായത്തിൽ ആ ആത്മജ്ഞാനം എങ്ങനെ കരസ്ഥമാക്കണം. നമ്മൾ പരിശുദ്ധരായാൽ മാത്രം പോരാ, കർമ്മം ചെയ്ത് പരിശുദ്ധരാകണം. അത് ആദ്യത്തെ പടി. 2ാമത്തെ പടി, പരിശുദ്ധരായി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാക്കണം. കാരണം അതാണ് നമ്മളെ കൃഷ്ണാവബോധത്തിലേക്കും ഭക്തിയുത സേവനത്തിലേക്കും പിന്നീട് ആ ജീവാത്മാവിന്റെ മോചനത്തിലേക്കും വഴിതെളിയിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം കർമ്മം ചെയ്ത് പരിശുദ്ധരാകുക, നിഷ്കാമമായിട്ടുള്ള കർമ്മം ചെയ്യുക, പരിശുദ്ധരാകുക. 2ാമതായിട്ട് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കണം. അതാണ് അടുത്ത അധ്യായത്തിൽ. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ആ ആത്മജ്ഞാനം ലഭിക്കുക വഴി എങ്ങനെ നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നു, നമ്മൾ പരിശുദ്ധരാകുന്നു എന്ന് അടുത്ത അധ്യായത്തിൽ 4ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.